കഴിഞ്ഞു വണ്ടി വന്നു അങ്ങനെ പുതിയ പുതിയ സന്തോഷങ്ങളും കാര്യങ്ങൾക്കൊക്കെ ഇടയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ പുൽപ്പള്ളിയില് ഉത്സവമായിട്ടുണ്ട്, അതായത് നമ്മുടെ ഹോം ടൗൺ. അപ്പൊ കൂട്ടുകാർ, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, പുറത്ത് കണ്ടോ, നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല എന്താ, വെയിലില്ല, നല്ല തണുപ്പാട്ടോ ഇന്ന് മൊത്തം. നല്ല മഴയൊക്കെ പെയ്ത് ചെറിയ ചെറിയ മൂടൽ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാർ, മമ്മിയോടെ അകത്തോണ്ട് അച്ചപ്പൊക്കെ ചൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ അച്ചപ്പല്ല, കുഴല എന്താ, നെയ്യപ്പം ചൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഞാൻ എണീച്ച് ഫറൂഖ് പോയിട്ടോ, കോഴിക്കോട് ഫറൂഖ് ഇല്ലേ, ഫറൂഖ് കോളേജിന്റെ അടുത്തുള്ള കോളേജിന്റെ, ഞാൻ അവിടെ മഹീന്ദ്രയുടെ ഷോറൂമിലൊക്കെ പോയി നമ്മുടെ വണ്ടി കൊണ്ടുപോയി കൊടുത്തുട്ടോ, സർവീസ് ചെയ്യാൻ വേണ്ടി. കോഴിക്കോട് ഒരു ഫറൂഖുള്ള സബ്സ്ക്രൈബർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മള് മിഠായിത്തെരവ് പോയില്ലായിരുന്നു, അപ്പൊ നമ്മുടെ ഫാമിലിയിലെ ഒരു കൂട്ടുകാരിയെ നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ തന്നെ മിണ്ടൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷമായിട്ടോ. കോഴിക്കോടൊക്കെ വരുമ്പോഴും നമുക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ പോയിട്ട് വന്നോളൂ, ഞാൻ രാവിലെ പോയി, ഇവിടെ നിന്ന് 6 മണിക്ക് എണീച്ച് പോയി, അവിടെ 9 മണിക്ക് ഇപ്പോഴേക്ക് എത്തി, വണ്ടി സർവീസ് കൊടുത്തു, വണ്ടി മൊത്തത്തിൽ സർവീസ് ചെയ്തെടുക്കുക കേട്ടോ. എഞ്ചിൻ ഭാഗമൊക്കെ പക്കയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ സർവീസ് ചെയ്യണമല്ലോ, മൊത്തത്തിൽ ഒന്ന് ഉഷാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൊത്തം പണിക്ക് കയറ്റിയേക്ക്, ഇനിയിപ്പോൾ 2 ദിവസം എടുക്കുമെന്ന് തോന്നുന്നത് പണിക്ക് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പോയി വന്നോളൂ, വന്നപ്പോൾ ആണ്ട് മഴ, മഴയും ഇവിടെ കടത്തിരിക്കുന്നുണ്ടോ, ഭയങ്കര തണുപ്പ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പുൽപ്പള്ളി സീതാദേവി അമ്പലത്തിലെ ഉത്സവമാട്ടോ, പിന്നെ കാലമൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഭയങ്കര മഴയും മൂടലൊക്കെ ആയി കാരണം പുറത്തിറങ്ങാനൊരു മടി. ഇവനെയും കൊണ്ടൊക്കെ പോകണ്ടല്ലേ, ഇവനൊക്കെ ഒരിടത്ത് നിക്കോ കണ്ടോ. ഇപ്പൊ തന്നെ 100 കൂടെ മുറ്റത്തിറങ്ങി മഴ നനഞ്ഞു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലോ, മഴയൊക്കെ കിടക്കുന്നുണ്ട്, കുഞ്ഞിപ്പെണ്ണ് ഉറക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ നമ്മുടെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പുൽക്കൂടൊക്കെ അഴിച്ചു വെക്കണം, പുൽക്കൂട് അഴിച്ചു വെക്കണം, സ്റ്റാർ അഴിച്ചു വെക്കണം, എല്ലാം അഴിച്ചു വെക്കണം അല്ലേ, ബാക്ക് ടു നോർമൽ ആക്കണം. പക്ഷേ അതിലെ പുൽക്കൂട് നല്ല പുൽക്കൂടായിരുന്നില്ലേ ഇപ്രാവശ്യത്തെ, എന്താ ചെയ്യാ. ഞാൻ ആ പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കാണണെങ്കിൽ പൗളീസിൽ ചെന്ന് നോക്കിയാൽ കേട്ടോ, നല്ല അടിപൊളി പുൽക്കൂടായിരുന്നു. ഊരുമ്പ് ഞാൻ എന്തായാലും പറയാലോ കൂട്ടുകാരെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയാ നമുക്ക് ഉണ്ടാക്കാന്നുള്ളതാണ്. പക്ഷേ നല്ല പുൽക്കൂടായിരുന്നു, ആ പുല്ലൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോ കറക്റ്റ് മഞ്ഞ കച്ചി പോലെയായിട്ട് നല്ല രസമുണ്ട് പുൽക്കൂട് കാണാൻ. കച്ചി ഇല്ലാന്ന് പറഞ്ഞിട്ട് പുൽക്കൂട് ഉണ്ടാക്കാണ്ടിരിക്കാൻ നോക്കിയതാട്ടോ, പക്ഷെ സമ്മതിച്ചില്ല. കൊന്നുവിന്റെ ധർമ്മം സമ്മതിച്ചില്ല, ധർമ്മമൈൻഡ്. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കം കേട്ടോ, സുസിന്റെ കൂടെ നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്, പുറത്ത് മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ഉറക്കം. മുടി കിട്ടിച്ചിട്ടുണ്ട് അല്ലേ, പോലെ ചെയ്യുന്നു അല്ലേ, അയ്യോ ഇവരെന്താ കാണിക്കുന്നേ, ഒരു തലമുത്തി. രാവിലെ തൊട്ട് ഞാൻ എക്സസൈസ് ചെയ്യാനും അതേപോലെ യോഗേന്റെ 2-3 സ്റ്റെപ്പ് കാണിച്ചു കൊടുത്തോട്ടോ. ഇത് നിങ്ങൾ തലമുത്തി ഒക്കെയാണ്, പക്ഷെ യോഗ ചെയ്യുന്ന കേട്ടോ. തിന്നട്ടെ എല്ലിന്റെ കുറ്റോളിക്കൂടെ ചായ സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി ചായ വന്നിട്ടുണ്ട്, ചായയും നല്ല മോളിക്കൂട്ടന്റെ നെയ്യപ്പം അല്ലെ മോളിക്കൂട്ടാ. അപ്പൊ ഡൂഡു ചായ കുടിക്കാൻ വേണ്ടി വേണ്ട കൊറേ സാധനങ്ങൾ കൊണ്ടു വന്നിട്ടുണ്ട് കേട്ടോ, മിച്ചറും ചിപ്സും എന്തൊക്കെയാ. ഡൂഡു എന്നോട് പാല് ചോദിക്ക, പാല് വാങ്ങിയതല്ല, ഇനി പാലില്ലാത്ത പാല് വേണം. ഇവ എടുക്കാൻ വരുന്ന ഡൂഡു കേട്ടോ, എന്ത് സ്വഭാവം, അതാ കൊച്ചു എണീച്ചു. നോക്ക് കുഞ്ഞിപ്പെണ്ണ് നോക്ക്, അയ്യോ ഓരോ ഊരിച്ചേറ്റ കരയോ അനൂരി. കുഞ്ഞിപ്പെണ്ണ് സാധനം തുറന്ന് നോക്കുക കേട്ടോ. ഇച്ചാച്ചയ്ക്ക് നാടാ ചേച്ചി വായിച്ച ൂഡിൽസ് ഉണ്ടാക്കി തരും നൊന്നു ഇച്ചാച്ചയ്ക്ക്, ഇച്ചാച്ച നൂഡിൽസ് ഉണ്ടാക്കി തരില്ല താ, ആ ചേച്ചി ഉണ്ടാക്കി തരില്ല. ഇല്ല നൊന്നു ഉണ്ടാക്കി തരുള്ളൂ, ഇച്ചാച്ച ഉണ്ടാക്കി തരില്ല കേട്ടോ. ആ കുറച്ചായിട്ട് നൂനു കൊടുക്കണ്ടാ, ടൂന് മനസ്സിലായില്ല എന്ന് തോന്നു കേട്ടോ, ടൂനെ ഹാക്ക് ചെയ്തു ഹാക്ക് ചെയ്തു. എടാ എനിക്ക് നാടാ, അവൻ ചോറുണ്ണും പോലെ മിച്ചർ വാരിത്തിരുന്നു. നൊന്നു കൊടുക്കണ്ട കേട്ടോ, നൊന്നു കൊടുത്താൽ നൊന്നു നൂഡിൽസ് ഉണ്ടാക്കി തരും വിചാരിച്ചു കേട്ടോ.
ചേച്ചൻ ഇവിടെ ഉണ്ടാക്കി തരില്ല, ഈ ചേച്ചൻ ഇവിടെ ഉണ്ടാക്കി തരില്ല. സൂപ്പർ. ആ എങ്ങനെയുണ്ട്? കണ്ടു ഞൊഞ്ഞു ഉണ്ടാക്കി തരില്ല, നീ ചേച്ചി ഉണ്ടാക്കി തരാം കേട്ടോ. ചേച്ചി ആ ചേച്ചി ഉണ്ടാക്കി തരൂലേ. ഇവനെ പോലൊരു ഉടായിപ്പുണ്ടല്ലോ. കൊച്ചിനെ ആകെ കൺഫ്യൂഷൻ ആയി പോയി. എന്നതാ പറയണേ ഉണ്ടാക്കി തരില്ല എന്നാടാ പറഞ്ഞേ. എന്നാ ഞാൻ ഉണ്ടാക്കി തരില്ല. നീ എന്ത് പൊട്ടത്തരാ പറയുന്നേടാ ഡൂഡ്, ഞാൻ ഉണ്ടാക്കി തരില്ലടാ. എനിക്കെന്താടാ തരൂലേ. പുൽപ്പള്ളി പോയിട്ടോ ഞാൻ. അപ്പൊ മഴ തോർന്നപ്പം കുഞ്ഞിപ്പൻ ഷെഡൂട് പോയിട്ട് അത് പെറുക്കാന്ന് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ആ അതോ ഇടാം, എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ. ഇതാ കേട്ടോ, ഒന്നും കൂടെ കാണിച്ചു കൊടുക്കട്ടെ ഡൂഡു. ഇതായിരുന്നു കേട്ടോ കൂട്ടുകാരൻ നമ്മുടെ പുൽക്കൂട്. ഉണങ്ങി ഉണങ്ങി ഇങ്ങനെ കേട്ടോ. ആ ബെക്കുമൊക്കെ വന്നിട്ട് ഇതൊക്കെ കോരി ഇങ്ങോട്ട് ഇട്ടു കേട്ടോ. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് എടുത്തു നോക്കാം കേട്ടോ. ആദ്യം ഉണ്ണിയേശുവിന് വെക്കാം. എന്നാ ഉണ്ണിയേശു തമ്പായി തമ്പായി അങ്ങനെ അങ്ങനെ പൊട്ടാതെ വെക്കണം. അത് പൊട്ടി മാറ്റുവാന്ന് പറയും. അടുത്ത വർഷം വെക്കൂന്ന് പറയൂട്ടാടെ. ആ അങ്ങനെയാ നല്ല പിള്ളാര്. അയ്യോ എന്താ പറ്റി? ഉമ്പോ? ഓ അയ്യോ ഉമ്പ്. ഞാൻ ഒക്കെ നീ മാറ. അപ്പൊ അങ്ങനെ ഡൂഡ് മൊത്തം രൂപങ്ങള് ഈ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടിയെ പിടിക്കാ, അടിയെ പിടിക്കാ ഡൂഡു. ഡൂഡു ഞാൻ പിടിക്കാം. പൊട്ടും പൊട്ടും പൊട്ടും. അവിടെ ചെന്ന് തരാം. ചെറുക്കനാണേല് ഇട്ടിട്ട് ചെരുപ്പ് നോക്കി, കറക്റ്റ് പാകത്തിനുള്ള ചെരുപ്പ് ഇട്ടേക്കുന്നെ. ഞാനും ഇച്ചേന്റെ ചെരുപ്പ്, ഡൂഡും ഇച്ചേന്റെ ചെരുപ്പ് കേട്ടോ. നമ്മൾ രണ്ടും ഇച്ചാച്ചന്റെ ചെരുപ്പ് ഇട്ടോ. കുഞ്ഞിപ്പെണ്ണ് മമ്മീന്റെ അടുത്ത് പോയാ പിന്നെ ആരുടെ അടുത്ത് പോയില്ല കേട്ടോ. മമ്മീനെ അള്ളി പിടിച്ച് നിന്നെ നോക്ക്. ഓയ് ഒരുത്തനാണ് എന്നെ പൊണ്ണു പൊണ്ണു എന്ന് വിളിക്കുന്നെ. പിടിച്ചിട്ട് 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 നിന്നെ പിടിച്ചിട്ട് പിച്ച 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 പിച്ച. ഏ എല്ലാവർക്കും ഒന്ന് സന്തോഷായിക്കോട്ടെ എന്ന് വിചാരിച്ചാള്. ഞാനാണ് ടൗണിൽ പോയി വന്നപ്പോ ആണ് പൊന്നു പൊഞ്ഞ വയറിങ് കേട്ടോ. കണ്ടോ എല്ലാം ഊരി പറിച്ചു കളയുക. ഞാൻ ഇപ്പൊറല്ലേ ഡോഡ് പൊന്നു നിലത്ത് വിടാൻ നോക്കുക കേട്ടോ. ചൂളി പിടിച്ച് നിലത്തിടാ നോക്കുക. ഇവിടാ അത് ഞാൻ വെച്ചാൽ പൊന്നു താഴെ കിടക്കും. അത് ചെയ്തു കേട്ടോ. വയറിങ്ങിനൊക്കെ ഇറക്കിയ ആവശ്യമുണ്ട് പൊന്നു പിടിച്ചാൽ മതി. സ്വന്തം പൊന്നു അടുത്ത ക്രിസ്മസിനാണ് കേട്ടോ ഈ സ്റ്റാർ. മഞ്ഞ സ്റ്റാർ. ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയറും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി വേനൽക്കാലം വരും, വീണ്ടും ഒരു മഴക്കാലം വരും, പിന്നെ ക്രിസ്മസ്, പിന്നെയും ക്രിസ്മസ് വരും, പിന്നെയും ക്രിസ്മസ് പോകും. ഈസ്റ്റർ എവിടെയാ സ്റ്റാർ തൂക്കണേ?
നക്ഷത്രനാണ്ട് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടെ താഴെ നിന്ന് താലാട്ടോ. ഞാൻ പണ്ടൊക്കെ കുഞ്ഞായിരുന്നപ്പോ എടുത്തോണ്ടിരുന്ന കേട്ടോ. അപ്പൊ എനിക്ക് ഉത്സവത്തിന്റെ താലല്ലേ, ഉത്സവം നടക്കുന്നോണ്ട് ഉത്സവത്തിന്റെ താലം കേട്ടോ. ചെറുക്കന്റെ അച്ചാറിന് എന്തെങ്കിലും പറയുന്നത് കേൾക്കുന്നുണ്ടോ ഒന്നും അറിയത്തില്ല കേട്ടോ. ചെക്കൻ സ്റ്റാർ നോക്കുമ്പോഴും സന്തോഷം, സ്റ്റാർ ആയിരിക്കുമ്പോൾ സന്തോഷം. ചേട്ടനെ പോയി പോലും വിളിയാ. അവിടെ ലൈറ്റ് ഇടും ഞാൻ, എന്നാലും കുഞ്ഞേച്ചിനെ ക്ലിയർ ആയി കാണാം. ഇപ്പൊ കാണാം. വയനാട്ടില് നല്ല തണുപ്പായി കേട്ടോ, നല്ല തണുപ്പാ, സൂപ്പർ തണുപ്പായി. ഇത് കാരണാണ് നമുക്ക് എന്താ പറയാ, ചുരം ഇറങ്ങി കഴിയുമ്പോ, ഇറങ്ങുമല്ല ഇറങ്ങി കഴിയുമ്പോ നമുക്ക് കാലാവസ്ഥ പിടിക്കാത്തൂടായിരുന്നല്ലേ കോഴിക്കോട് കേട്ടോ. അപ്പൊ ഞാൻ കേറുന്നോണ്ട് സാമ്പോ ബസിനും കേറണം കേട്ടോ. ഇതൊക്കെ ഞാനായിരുന്നു കേട്ടോ ഇട്ടത്. എന്താ അവിടെ നോക്ക്. ആ കണ്ടോ, ഇതിന് ഇതിന് അറ പറ്റില്ലാത്ത അറ നേരത്തെ കേറിട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഉത്സവത്തിന്റെ താലെടുപ്പുണ്ടെന്ന്, താലെടുപ്പിന് വന്നപ്പോഴേക്കും താലം കഴിഞ്ഞു പോയായിരുന്നു കേട്ടോ. അപ്പൊ പൊന്നും കുഞ്ഞിപ്പെണ്ണും ഡൂഡും കൂടെ നാട് പോയിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കുന്നുണ്ടേ. താലെടുപ്പ് കഴിഞ്ഞു പോയായിരുന്നു കേട്ടോ. കണ്ടോ പൊന്നും കുഞ്ഞിപ്പെണ്ണും ഡൂഡും അവിടെ പ്രാർത്ഥിക്കുക കേട്ടോ, അവിടെ കാവിഞ്ഞിട്ട് നടന്നിട്ടൊക്കെ. അപ്പൊ ഞാനും കുഞ്ഞേച്ചിയും കുളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അകത്ത് കാണാൻ പറ്റാത്ത കേട്ടോ. ഞങ്ങൾ പുറത്ത് നിൽക്കുക. അപ്പൊ കാവിലൊക്കെ പോയിട്ട് കണ്ട രണ്ടുപേരും മൂന്ന് പേര് വന്നിട്ടുണ്ട് കേട്ടോ. തമ്പായിനെ പ്രാർത്ഥിച്ചു അല്ലേ കുഞ്ഞിപ്പെന്നെ. തമ്പായി കണ്ടോ, ഹലോ കേട്ടോ. ഇവിടെ ഈ ഏരിയ നിൽക്കുമ്പോ ഭയങ്കര പോസിറ്റീവ് എനർജി, ഭയങ്കര എന്താ ഭയങ്കര പോസിറ്റിവിറ്റി, ഭയങ്കര റിലാക്സ് ആട്ടോ. നമ്മളെ സീതാദേവി അമ്മേന്റെ ഇളനീർ വരവ് എന്ന് പറയും. അതായത് ആദ്യത്തെ താല ഇവിടുന്ന് ആട്ടോ സ്റ്റാർട്ട് ചെയ്യുക, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഈ കാവ് എന്നാണ് കേട്ടോ തുടങ്ങുന്നേ. അതായത് മെയിൻ ഉത്സവത്തിനിലേക്കുള്ള ആദ്യത്തെ താലം. സൂപ്പർ ആട്ടോ, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആട്ടോ. ഇവിടെ ആനയൊക്കെ വന്ന് പറയൊക്കെ എടുത്ത് ആദ്യമായിട്ടുള്ള എല്ലാം കഴിഞ്ഞിട്ട് നമ്മള് ഇവിടുന്ന് താലം പോട്ടോ. ഫസ്റ്റ് ഒരാനയായിട്ടാട്ടോ പോവാ. അത് കഴിഞ്ഞ് മെയിൻ ഉത്സവത്തിനാണ് അഞ്ചാനയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ അങ്ങനെ കൊറേ ആനേനൊന്നും ഉപയോഗിക്കാൻ പാടില്ലല്ലോ ഉത്സവത്തിന്. ഒരു തെടമ്പേറ്റാൻ ഒരാന ആയിരിക്കും ഉണ്ടാവുള്ളൂ. ചെക്കനോട് പൈസ ഇടാൻ പറഞ്ഞ പറയാണ് ചെക്കൻ, അവിടെ വെച്ചിട്ട് എനിക്ക് തിരിച്ചെടുക്കരുത് തരണം കേടാ. ആ ചേട്ടനുണ്ട്, ചേട്ടനുണ്ട് അവിടെ. ഓക്കെ, ഭയങ്കര കേറ്റാണല്ലോ, ഭയങ്കര നല്ലൊരു ആംബിയൻസ് ആട്ടോ ഇവിടെ. എന്തോ ഇവിടെ ഒരു വിളക്ക് കെടാതെ കേട്ടോ. ഇതിന്നൊരു വിളക്ക് തീരെ കത്തിച്ച പിന്നെ അങ്ങനെ കെട്ടത് കത്തിക്കാൻ പാടുണ്ടോ? ഇല്ല, നമുക്ക് അങ്ങനെ കത്തിക്കാം. ആണോ പിടിക്കുഞ്ഞു കൈ. അപ്പൊ പിള്ളേർപ്പടേനെയും കൂട്ടി നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോട്ടെ. നമുക്ക് വണ്ടി ഇല്ലാത്തത് കൃത്യ ടൈമിംഗ് ആയി പോയിട്ടില്ലേ. ഞാൻ അങ്ങനെയാണേലും പുൽപ്പള്ളി ഉത്സവത്തിന് ഫോട്ടോയി വരും. മമ്മീനെയും കൂട്ടിട്ട് പോയാലോ, മമ്മീനെയും കൂട്ടിക്കൊണ്ട് പോവാ. തഗിരി എവിടെ പോയേ, കമ്പൈനെ കാണാൻ പോയോ? ഇതെന്താ ഇത്? ചെക്കനാണെ ഇറങ്ങുന്നില്ല കേട്ടോ, ചെക്കൻ എട്ടിന്റെ പണി തന്നു. ചെക്കൻ രസിച്ചിരിക്കുക. വിട്ടോ വിട്ടോ, ഞാൻ തലേ പിടിച്ചിരുന്നു. എനിക്ക് മുന്നോട്ട് നടക്കണം, നീ എടുക്കണം. അമ്മറെ കൈവിട്ടോ കൈവിട്ടോ, ഞാൻ നടന്നോളാന്ന്. എന്തോ അങ്ങനെ എല്ലാരും വീടെത്തി. മെല്ലെ പോ. ആ ഇവിടെ ഈ മണ്ണൊക്കെ എടുത്ത് മാറ്റി ഇവിടെ ഒന്ന് ലെവൽ ചെയ്യാനുണ്ട് കേട്ടോ. ഇനിയും പണി അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ബാക്കി കിടക്കുക. ഇത് നോക്ക്, ഇന്ന് ചാറ്റൽ മഴ പെയ്തതിന്റെ ചെളിയ ഇവിടെ നോക്കിക്ക്. സ്റ്റെപ്പേലൊക്കെ പൊന്നിന് സന്തോഷായോ? കാലം കാണാൻ പറ്റാത്തതിന്റെ സങ്കടം എല്ലാവർക്കും. പക്ഷേ കാവി പോകാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവിടെ അല്ലായിരുന്നോ, യു കെ അല്ലായിരുന്നോ? അപ്പൊ മമ്മിയും കുഞ്ഞേച്ചൊക്കെ പോവായിരുന്നേ. നമ്മൾ
നമ്മളിപ്പോ വന്നേരെ പോവാൻ പോയി.